പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ 1 കോടി രൂപ ഉപയോഗിച്ച് പണിയുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഇനിയും മുന്നോട്ട് കുതിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്ന വൈജ്ഞാനിക സമൂഹത്തിലേക്കുള്ള ചുവടുവെപ്പ്. വൈജ്ഞാനിക സമൂഹത്തിലേക്ക് നാം ചുവടുവെക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ് എന്ന് കാണേണ്ടതായിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇടി ടൈസൺ എം എൽ എ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. കേരളത്തിൽ ഇന്നും പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് വലിയ പ്രാധാന്യവും അർത്ഥവും ഒക്കെ കൽപ്പിക്കപ്പെടുന്ന സംസ്ഥാനങ്ങളൊന്നാണ്. നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം ഏത് വിദ്യാലയം എടുത്താലും ആ വിദ്യാലയങ്ങളെല്ലാം മികവിൻ്റെ ഗുണനിലവാരത്തിൻ്റെ ഒക്കെ അർത്ഥത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം അങ്ങനെ ഒരു സ്ഥിതി കേരള സംസ്ഥാനത്ത് രൂപപ്പെട്ടതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ജനങ്ങളിലുണ്ടായ വിദ്യാഭ്യാസത്തിനുള്ള അവബോധം. ഇപ്പോൾ മുഴുവൻ സാക്ഷരത നേടിയ ലിറ്ററസി ഉള്ള സംസ്ഥാനങ്ങൾ അതിൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആ സ്ഥാനം കൈയടക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയ രൂപപ്പെട്ടിട്ടുള്ളത് ആളുകളുടെ സമൂഹത്തിൻ്റെ ഇടപെടലാണ് ഏറ്റവും പ്രധാനം. വിദ്യാഭ്യാസത്തിൻ്റെ മഗ്നകാർട്ട എന്ന് പറയുന്ന കൊതാരി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന ഒരു ഭാഗമാണ്. ഒരു വിദ്യാലയം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആളുകളുടെ പങ്കാണെങ്കിൽ ആളുകൾ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ പി ടിയും പൂർവ്വവിദ്യാർത്ഥിയും പൂർവ്വധ്യാപകരൊക്കെ സംഘം. ആ സംഘത്തിൻ്റെ ഇവിടെ സായസിനൊക്കെ കുറിച്ച് പറഞ്ഞല്ലോ, അവരെയൊക്കെ നല്ല പിന്തുണ ഈ വിദ്യാലയത്തെ മികവിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ വി പി ജോയ്, എടത്തിനത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ എസ് ജയ, ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സമ്മ, ബ്ലോക്ക് മെമ്പർ വി എസ് ജിനേഷ്, പഞ്ചായത്ത് അംഗം കെ എസ് അനിൽകുമാർ, പ്രിൻസിപ്പൽ ആൻഡ്രോ പി പോൾ, പ്രധാന അധ്യാപിക ബീന ബേബി, പി ടി എ പ്രസിഡന്റ് പി കെ ഹംസ, വിദ്യാലയ വികസന സമിതി ചെയർമാൻ സി ബി അബ്ദുൾ സമദ് തുടങ്ങിയവർ സംസാരിച്ചു.